അവളുടെ മുഖം നെഞ്ചോട് ചേർത്ത് കിടക്കുമ്പോൾ അവൻ ഉറങ്ങാനേ സാധിച്ചില്ല. അവളുടെ നിഷ്കളങ്കമായ ഉറക്കം അവൻ നോക്കിക്കിടന്നു. അവൻ്റെ ഹൃദയവും കടന്ന് അവൾ അവൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നുകൊണ്ടേയിരുന്നു. സൂര്യകിരണങ്ങൾ മുഖത്ത് തട്ടിയപ്പോൾ അവൻ അവളുടെ തല മെല്ലെ ബെഡിലേക്ക് വെച്ച് അവളെ ഉണർത്താതെ നീങ്ങി തല പൊക്കി അവളെ നോക്കി. അവളുടെ നെറ്റിയിൽ പ്രണയത്തോടെ, അതിലുപരി വാത്സല്യത്തോടെ നനുത്ത ഉമ്മ നൽകി. അവൻ എണീറ്റ് മാറി. അവൻ നേരെ അടുത്ത റൂമിൽ ചെന്ന് ഫ്രഷായി ഫാമിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ തിരികെ റൂമിലെത്തി. മുന്നിൽ കണ്ട കാഴ്ചയിൽ അവൻ ഉരുകിപ്പോയി. അവൻ്റെ വൈറ്റ് ഷർട്ട് മാത്രം ഇട്ട് കുളിച്ചീറനായി നച്ചു. അവളുടെ മുടി വിടർത്തിയിട്ടിരിക്കുന്നു. മുടിത്തുമ്പിലൂടെ വെള്ളം ഇറ്റ് വീഴുന്നുണ്ട്. കഴുത്തിലും മുഖത്തും പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികൾ. അവൾ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അവൻ ഡോർ മെല്ലെ ചാരി. അവൻ മെല്ലെ അവളുടെ അരികിലേക്ക് നടന്നു. ദേവേട്ടാ, കാറ്റുപോലെ അവളുടെ മന്ത്രണം. നച്ചു. പിന്നിലൂടെ അവളെ ഇറുകെ പുണർന്നുകൊണ്ട് അവൻ അവളുടെ നനവാർന്ന കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവളുടെ ഉടൽ കോരിത്തരിച്ചു. അവളുടെ കൈകൾ വിൻഡോ ഗ്ലാസ്സിൽ അമർന്നു. അവൻ അവളുടെ ഗന്ധം അതാഞ്ഞു ശ്വസിച്ചു. അവൻ്റെ സിരകളിൽ ചൂട് പടരുന്ന ഗന്ധം. അവൻ്റെ ചുണ്ടുകൾ അവിടെ ഒഴുകി നടന്നു. അവളുടെ കർണഞരമ്പിൽ അവൻ മെല്ലെ കടിച്ചുവിട്ട് നുണഞ്ഞു. അറിയാതെ അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും പിടഞ്ഞു മാറി. വിൻഡോ ഗ്ലാസ്സിൽ കൈത്തലം അമർത്തി തിരിഞ്ഞു നിൽക്കുന്ന അവളെ കണ്ടതും അവന് ഭ്രാന്തായിപ്പോയി. അവൻ പെട്ടെന്ന് അവളെ തിരിച്ചു നിർത്തി. അവളുടെ മുഖം കൈകളിലെടുത്തു. നച്ചു, ഞാൻ എൻ്റെ മുത്തിനെ വേദനിപ്പിച്ചോടാ? കണ്ണുകൾ നിറച്ചുള്ള അവൻ്റെ ആ ചോദ്യം നച്ചുവിന് ഹൃദയം തകരുന്നത് പോലെ തോന്നി. അവൾ പെട്ടെന്ന് തോന്നിയ ഉൾപ്രേരണയിൽ അവനെ കഴുത്തിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അവൻ്റെ ചുണ്ടിനെ കടിച്ചെടുത്ത് നുണഞ്ഞു. അഗ്നിയുടെ ശരീരം വിറച്ചുപോയി. അവളുടെ ആ പ്രവൃത്തി, അവനോടുള്ള അവളുടെ കഠിനമായ പ്രണയം. അവൾക്ക് ശ്വാസം വിലങ്ങുന്നതുവരെയും അവൻ്റെ ഇരു ചുണ്ടിനെയും നാവിനെയും നുണഞ്ഞെടുത്തു. അവൾക്ക് ശ്വാസം വിലങ്ങുമെന്ന് തോന്നിയവൻ പിന്മാറാൻ ഒരുങ്ങിയെങ്കിലും അവൾ അവനെ ഉടുമ്പ് പോലെ പിടിച്ചു വെച്ച് ഭ്രാന്തമായ ചുംബനം നൽകി. തീരെ പറ്റാതെ വന്നതും അവളൊരേങ്ങലോടെ അവൻ്റെ നെഞ്ചിൽ നെറ്റി മുട്ടിച്ച് നിന്ന് കിതച്ചു. അവനും നേരിയ രീതിയിൽ കിതച്ചു തുടങ്ങിയിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ പുറത്ത് മെല്ലെ തഴുകിക്കൊടുത്തു. നച്ചു, അറിയോ ഓക്കെ? അവൻ്റെ സ്വരത്തിൽ ആശങ്ക നിറഞ്ഞിരുന്നു. അവളുടെ കിത പടങ്ങാത്തത് അവനെ ഭയപ്പെടുത്തി. അവൾ അവൻ്റെ കഴുത്തിൽ രണ്ട് കൈയും ചേർത്ത് വെച്ച് മുഖമുയർത്തി അവൻ്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ഐ ലവ് യു ദേവേട്ട, കിതച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ലവ് യു ടു മൈ ഏഞ്ചൽ. അവരുടെ ശ്വാസം ഒന്നായി തീർന്നു. മുകളിൽ ഓപ്പണായി കിടക്കുന്ന ബട്ടണിൻ്റെ ഇടയിലൂടെ കാണുന്ന വെളുത്ത ഭാഗത്തിലേക്ക് കണ്ണുകൾ പാഞ്ഞതും അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി. അവൻ തലയൊന്ന് കുടഞ്ഞു. ദേവേട്ട. അവളുടെ വോയിസ് പതിഞ്ഞു പോയിരുന്നു. എന്താടാ? എനിക്ക്. അവൾ പാതിയിൽ നിർത്തി. അവൻ അവളുടെ മുഖം കൈകളിലെടുത്തു. എന്താടാ? ദേവേട്ട, എന്നിലേക്ക് വരുമ്പോൾ ദേവേട്ടന് തോന്നുന്ന വികാരങ്ങൾ ദേവേട്ടന് എന്തിനാ മറയ്ക്കാൻ ശ്രമിക്കുന്നത്? പെട്ടെന്നുള്ള അവളുടെ ചോദ്യത്തിൽ അവൻ പകച്ചുപോയി. അത് നച്ചു, ഞാൻ. പറയ് ദേവേട്ട, എന്തിനാ അങ്ങനെ? ഞാൻ ദേവേട്ടൻ്റെ അല്ലേ? എന്നിൽ പൂർണ്ണ അവകാശം ദേവേട്ടനില്ലേ? പിന്നെ എന്തിനാ ആഗ്രഹങ്ങളടക്കി ഇങ്ങനെ? അവൾ പാതിയിൽ നിർത്തി. അത് നച്ചു, എൻ്റെ ഭ്രാന്തമായ പ്രണയം നിന്നെ വേദനിപ്പിച്ചാലോ എന്ന്.
ഇല്ല ദേവേട്ട, ദേവേട്ടൻ്റെ ആ ഭ്രാന്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതാണ് എനിക്ക് വേണ്ടത്. അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ മൃദുലത അവനിൽ സ്പർശിച്ചതും അവൻ്റെ ശരീരത്തിൽ വൈദ്യുതി കടന്നതുപോലെ വിറച്ചുപോയവൻ കണ്ണുകൾ അനുസരണയില്ലാതെ പാഞ്ഞു ചെന്ന് കണ്ടതും ഇപ്പോൾ ആ സ്പർശവും കൂടി ആയപ്പോൾ അവനെ തന്നെ കൺട്രോൾ ചെയ്യാൻ വല്ലാതെ പാടുപെടേണ്ട വന്നു. നച്ചു, മാറുമോളെ, എനിക്ക് പറ്റുന്നില്ല കുഞ്ഞ, ഉള്ളുകൊണ്ടവൻ വിളിച്ചു പറഞ്ഞു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ കഴുത്തിൽ പതിഞ്ഞതും അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. അവൻ്റെ കൈ വിറച്ചുപോയി. എവിടേക്കോ അലയാൻ, എന്തോ ഞെരിക്കാൻ, എവിടെയോ ചുണ്ടുകൾ കൊണ്ട് അലയാൻ, എന്തോ കൊതി തീരെ കാണാൻ. അവൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. അവന് സ്വയം നഷ്ടമാകുന്നു. അതവന് ബോധ്യമായി. നച്ചു, മാറു കുഞ്ഞ, വിറയലോടെ അവൻ പറഞ്ഞുപോയി. അവൾ കുറുകിക്കൊണ്ട് അവൻ്റെ തൊണ്ടക്കുഴിയിൽ അമർത്തി ഉമ്മ വച്ചു. നച്ചു. കോളിംഗ് ബെൽ മുഴങ്ങുന്നത് കേട്ടതും അവൻ പിടച്ചിലോടെ അവളിൽ നിന്നും അകന്നു. അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ബ്രേക്ക്ഫാസ്റ്റ് വന്നതാടാ. ചുവന്ന മുഖത്തോടെ അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് പാഞ്ഞു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എനിക്കറിയാം ദേവേട്ട, എനിക്ക് വേദനിക്കുമോ എന്ന് ഭയന്നാണ് സ്വന്തം ആഗ്രഹങ്ങൾ അടക്കി വയ്ക്കുന്നത്. ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. സൈക്കോയുടെ സൈക്കോ പ്രണയം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും എനിക്ക് വേണം. അത് ഞാൻ നേടും. അവൾ ഉണക്കാനിട്ട ഡ്രസ്സ് എടുക്കാനായി തിരിഞ്ഞു നടന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അവർ തിരികെ സീഫേസ് വില്ലയിലേക്ക് തിരികെ പോകാനിറങ്ങി. കയറ് നച്ചു, ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി അവൻ പറഞ്ഞു. നച്ചു ഒരൊറ്റ ചാട്ടം അവൻ്റെ പിന്നിൽ കയറിയിരുന്നു. പിന്നെ 2 കൈകൊണ്ടും അവൻ്റെ വയറിൽ മുറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ നെഞ്ച് അവൻ്റെ പുറത്ത് അമർന്നു. അഗ്നിയുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. നച്ചു, ഇങ്ങനെ കെട്ടിപ്പിടിച്ചാ ഞാൻ വണ്ടി ഓടിക്കൂല കേട്ടോ. അവൻ്റെ ശബ്ദം വിറച്ചു. അവളവൻ്റെ പുറത്ത് മുഖം ചേർത്തു. കളിക്കാതെ വണ്ടി പറപ്പിക്ക് ദേവേട്ട. ബുള്ളറ്റ് റോഡിലേക്ക് പാഞ്ഞു. മഴ ചാറുന്നുണ്ട്. നനഞ്ഞ റോഡിലൂടെ വെള്ളം തെറിപ്പിച്ച് ബുള്ളറ്റ് പോകുമ്പോൾ നച്ചു അവൻ്റെ ചെവിയിൽ പതിയെ ഒരു പാട്ട് മൂളി. അഗ്നി ഒരു കൈകൊണ്ട് അവളുടെ കൈ പിടിച്ചു. നച്ചു, പാട്ട് നിർത്ത്, അല്ലെങ്കിൽ എൻ്റെ കൺട്രോൾ വിടും. വിട്ടോ ദേവേട്ട, എൻ്റെ മുന്നിൽ ദേവേട്ടൻ സൈക്കോ ആയാൽ മതി. കൺട്രോൾ വേണ്ട. അവൾ പിന്നിലിരുന്നു കൊണ്ട് അവൻ്റെ കാതിൽ പാട്ട് മൂളിക്കൊണ്ടേയിരുന്നു. ടൗണിലെത്തിയപ്പോൾ മഴ നിന്നു. വെയിൽ തെളിഞ്ഞു. ബുള്ളറ്റ് ഒരു ജ്യൂസ് കടയുടെ മുന്നിൽ നിർത്തി. ഇറങ്ങനച്ചു, ദാഹിക്കുന്നു. നിനക്കെന്താ വേണ്ടേ? മുസമ്പി മതി ദേവേട്ട. 2 പേരും ജ്യൂസ് കുടിച്ച് നിൽക്കുമ്പോഴാണ് നച്ചു ധാവണിയിൽ മുടി അഴിച്ചിട്ട് കവിളിൽ ചുവപ്പുമായി നിൽക്കുന്ന കാഴ്ച കണ്ട് കടയിൽ നിന്നവന്മാരെല്ലാം തിരിഞ്ഞു നോക്കി. അപ്പോഴാണിത് സംഭവിച്ചത്. ഒരു കോളേജ് പയ്യൻ ബൈക്കിൽ വന്നു. ഒപ്പം അവൻ്റെ കൂട്ടുകാരും ഉണ്ട്. അവൻ നച്ചുവിനെ നോക്കി ശൂളമടിച്ചു. വെറുതെ ഒരു രസം. അഗ്നിയുടെ കയ്യിൽ ജ്യൂസ് ഗ്ലാസ് ഞെരിഞ്ഞു. ചില്ല് പൊട്ടി. ജ്യൂസ് താഴേക്ക് ഒലിച്ചു. അവൻ്റെ കണ്ണുകൾ മാറി. പ്രണയം പോയി. പകരം അവിടെ തെളിഞ്ഞത് നരകം. നച്ചു പേടിച്ചവൻ്റെ കയ്യിൽ പിടിച്ചു. ദേവേട്ട വേണ്ട, പോകാം പ്ലീസ്. അഗ്നി അനങ്ങിയില്ല. അവൻ പതിയെ ഗ്ലാസ് താഴെ വച്ചു. കയ്യിൽ നിന്ന് ചോര ഒലിക്കുന്നുണ്ട്. അവനത് നോക്കിയില്ല. അവൻ തിരിഞ്ഞു. ആ പയ്യൻ്റെ അടുത്തേക്ക് നടന്നു. ഓരോ കാൽവയ്പും മരണത്തിൻ്റെ കാൽവയ്പ്. നീ എന്താ പറഞ്ഞേ? അവൻ്റെ ശബ്ദം ഐസ് പോലെ. ചേട്ടാ, ഞാൻ ചുമ്മാ. പയ്യൻ്റെ മുഖം വിളറി. കൂടെയുള്ളവന്മാർ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടാൻ നോക്കി. അഗ്നി ഒറ്റ ചാട്ടത്തിന് ബൈക്കിൻ്റെ കീ ഊരി. എന്നിട്ട് ആ പയ്യൻ്റെ കോളർ പിടിച്ചു പൊക്കി. നിന്റെ നാവ് ഞാൻ അരിയും. ചേട്ടാ, സോറി ചേട്ടാ, അറിയാതെയോ? അഗ്നി ചിരിച്ചു. ആ ചിരി കണ്ട് കടക്കാരൻ പോലും വിറച്ചു. അഗ്നിദേവിൻ്റെ പെണ്ണിനെ നോക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഇന്ന് നിന്നെ ഞാൻ അറിയിച്ചു തരുന്നുണ്ട്. അടുത്ത സെക്കൻഡ് അഗ്നിയുടെ കൈ പയ്യൻ്റെ മുഖത്ത്. അവൻ തെറിച്ചുപോയി ജ്യൂസ് കടയുടെ ബോർഡിൽ വീണു. ബോർഡ് 2ആയിട്ട് പിളർന്നു. കൂടെയുള്ള 2 പേരും ബൈക്ക് വിട്ടിട്ടോടി. അഗ്നി വിട്ടില്ല.
ഒരുത്തൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് നിലത്തേക്കടിച്ചു. ഇനി ഏതെങ്കിലും പെണ്ണൊറ്റയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ കമൻ്റ് അടിച്ചാ, ശൂളമടിച്ചാ നിൻ്റെയൊക്കെ വീട്ടിൽ വന്ന് ഞാൻ പൊട്ടിക്കും, കേട്ടോടാ. നച്ചു ഓടി വന്നവൻ്റെ കയ്യിൽ തൂങ്ങി. മതി ദേവേട്ട, മതി പ്ലീസ്, ദേവേട്ടൻ്റെ കൈ ചോര. അവൾ അവൻ്റെ കയ്യിലെ ചോര കണ്ട് കരഞ്ഞു തുടങ്ങി. അഗ്നി അവളെ നോക്കി. അവൻ്റെ കണ്ണിലെ ചുവപ്പ് മാറി. പകരം ഒരു പേടി നിറഞ്ഞു. നച്ചു, നിനക്ക് പേടിയായോ എന്നെ? നച്ചു തലയാട്ടി. ഇല്ല ദേവേട്ട, പക്ഷെ ദേവേട്ടൻ്റെ കൈ. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് ചോര തൻ്റെ ധാവണി തുമ്പുകൊണ്ട് തുടച്ചു. ഇത് കാണുമ്പോൾ വേദനിക്കുന്ന ദേവേട്ട എനിക്ക്. അഗ്നി അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. നടു റോഡിൽ വെച്ച് ആളുകൾ നോക്കി നിൽക്കെ. നിന്റെ ഒരു തുള്ളി കണ്ണുനീർ കാണാൻ എനിക്ക് ശക്തിയില്ല കുഞ്ഞാ. അവൻ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തി. സീഫേസ് വില്ലയിലേക്കുള്ള വഴി ബുള്ളറ്റിൽ തിരിച്ചു പോകുമ്പോൾ നച്ചു ഇത്തവണ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചില്ല. പതിയെ ചേർന്നിരുന്നു. അവൻ്റെ ഷർട്ടിൻ്റെ പിന്നിൽ മുഖം പൂഴ്ത്തി. ദേവേട്ടാ, ഞാൻ കാരണം. അഗ്നി പെട്ടെന്ന് ബുള്ളറ്റ് നിർത്തി. റോഡ് സൈഡിൽ അവൻ തിരിഞ്ഞു. അവളുടെ മുഖം കയ്യിലെടുത്തു. നച്ചു, നീ കാരണമല്ല. നിനക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ ഒരാൾക്ക് വേണ്ടി ജീവിക്കുന്നു. അത് നിനക്ക് വേണ്ടിയാണ്. നിനക്കൊരു പോറൽ പോലുമേറ്റ എൻ്റെ നെഞ്ച് പിളരും, മനസ്സിലായോ? നച്ചുവിൻ്റെ കണ്ണ് നിറഞ്ഞു. അവൾ അവൻ്റെ നെറ്റിയിൽ ഉമ്മ വച്ചു. മനസ്സിലായി ദേവേട്ടാ, സോറി പറയരുത്, പകരം ഒരു ഉമ്മ തന്നാൽ മതി, ഫാമിൽ വെച്ച് തന്നതുപോലെ. അവൻ കള്ളച്ചിരി ചിരിച്ചു. അയ്യടാ, അവസരം മുതലാക്കല്ലേ. നച്ചു അവൻ്റെ തോളിലിടിച്ചു. പക്ഷേ പിന്നെ അവൻ്റെ ചുണ്ടിൽ പതിയെ ഉമ്മ വച്ചു. ബുള്ളറ്റ് വീണ്ടും പാഞ്ഞു. ഇത്തവണ വേഗത കുറച്ച് പതിയാണ് പോക്ക്. നച്ചു അവൻ്റെ പുറത്ത് തല ചായ്ച്ചു കിടന്നു. ദേവേട്ടാ, ഈ യാത്ര എന്നും വേണം. ഇങ്ങനെ ഒരിക്കലും അവസാനിക്കാത്ത യാത്ര എന്നും ഉണ്ടാകും നച്ചു, നിന്റെ ദേവേട്ടൻ ഉള്ളിടത്തോളം കാലം. ഗേറ്റ് തുറന്ന് ബുള്ളറ്റ് അകത്തേക്ക് കയറുമ്പോൾ സുമതിയമ്മയും മീരയും ഉമ്മറത്തുണ്ട്. അഗ്നിയുടെ കയ്യിൽ ബാൻഡേജ് കണ്ട് സുമതിയമ്മ ഓടി വന്നു. അയ്യോ, എന്താ മക്കളെ ഇത്? മോനെ, നിന്റെ കൈയിന് എന്തു പറ്റി? സുമതിയമ്മ അഗ്നിയുടെ കൈ പിടിച്ചു. മീര നച്ചുവിനെ നോക്കി. എന്താ ചേച്ചി സംഭവിച്ചേ? അഗ്നി ബുള്ളറ്റ് സ്റ്റാൻഡിൽ വെച്ച് നച്ചുവിൻ്റെ കൈ പിടിച്ചിറക്കി. എന്നിട്ട് നേരെ സുമതിയമ്മയുടെ മുന്നിൽ വന്ന് നിന്നു. അവൻ്റെ മുഖത്തിപ്പോൾ കള്ളച്ചിരിയില്ല. ഒരു പുരുഷൻ്റെ, ഒരു തീരുമാനമെടുത്ത പുരുഷൻ്റെ ഗൗരവം മാത്രം. അമ്മേ, അവൻ്റെ ശബ്ദമുറച്ചു. പറയും മോനെ. അഗ്നി ഒരു നിമിഷം കണ്ണടച്ചു. പിന്നെ തുടർന്നു. അമ്മേ, ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ ഒരു നിമിഷം പോലും. നച്ചു ഇല്ലാതെ എനിക്ക് ശ്വാസം മുട്ടുന്നു. ഉറക്കം വരുന്നില്ല, സമാധാനമില്ല. ഞാൻ അവളെ കല്യാണം കഴിച്ചോട്ടെ അമ്മേ. നച്ചുവിനെ എനിക്ക് തരുമോ എൻ്റെ ഭാര്യയായി? ഹാളിൽ പെട്ടെന്ന് നിശബ്ദത പരന്നു. കടലിൻ്റെ ഇരമ്പൽ മാത്രം. നച്ചു തല കുനിച്ചു നിന്നു. അവളുടെ കണ്ണിൽ ചുവപ്പ്. കണ്ണിൽ നിന്ന് 2 തുള്ളി കണ്ണുനീർ വീണു. സുമതിയമ്മയുടെ കണ്ണും നിറഞ്ഞു. അവർ വിറയ്ക്കുന്ന കൈകൊണ്ട് അഗ്നിയുടെ മുഖത്ത് തൊട്ടു. മോനെ, നിന്റെ കണ്ണിൽ ഞാൻ കണ്ടു എൻ്റെ മോളോടുള്ള സ്നേഹം. എൻ്റെ മോളെ നോക്കാൻ നിന്നേക്കാൾ യോഗ്യൻ വേറെ ആരാ ഈ ലോകത്ത്? അവർ നച്ചുവിനെ അടുത്തേക്ക് വിളിച്ചു. നച്ചുവിൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. മോളെ, നിനക്ക് സമ്മതമാണോ? നച്ചു പതിയെ തലയുയർത്തി അഗ്നിയെ നോക്കി. അവൻ്റെ കണ്ണിൽ ആകാംക്ഷ. നച്ചു ചിരിച്ചു, കണ്ണുനീരോടെ ചിരിച്ചു. അവൾ ഉറക്കെ പറഞ്ഞു, അമ്മേ, എനിക്ക് സമ്മതമാണ്. എൻ്റെ ദേവേട്ടനെ അല്ലാതെ ഞാൻ ആരെയും. പറഞ്ഞു തീരും മുൻപ് അഗ്നി അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. നച്ചു. അവൻ അവളുടെ മുഖം മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മീര ഓടി വന്ന് 2 പേരെയും കെട്ടിപ്പിടിച്ചു. ഹായ്, ഫൈനലി അഗ്നിയേട്ടൻ എൻ്റെ ഒഫീഷ്യൽ ചേട്ടനായി. പാർട്ടി വേണം, ഗ്രാൻഡ് പാർട്ടി. സുമതിയമ്മ 2 പേരെയും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. എൻ്റെ മക്കൾക്ക് എല്ലാ സുഖവും സന്തോഷവും ഉണ്ടാകട്ടെ. അഗ്നിദേവിൻ്റെ കല്യാണം. അഗ്നി നച്ചുവിൻ്റെ കാതിൽ പതിയെ പറഞ്ഞു. കേട്ടോ നച്ചു, ഇനി നീ എൻ്റെയാണ് എന്നും. ഈ ജന്മം മാത്രമല്ല, എല്ലാ ജന്മത്തിലും.
നച്ചു അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. പുറത്ത് കടൽ ആർത്തിരമ്പി. അഗ്നിയുടെ സന്തോഷം ഇരമ്പിയതുപോലെ.